പാവയ്ക്ക കഴുകി കുരുകളഞ്ഞ് കനം അരിഞ്ഞ് ഉപ്പ് അതിലിട്ട് ഇളക്കി അടുപ്പിൽ വെച്ച് വരട്ടി വെയിലത്ത് വെച്ച് വെള്ളമയം മാറ്റി എടുക്കുക. 3 കപ്പ് മുളക് പൊടി, 1/4 കപ്പ് തൊലി കളഞ്ഞ് കടുക്, ജീരകം, വറുത്ത പൊടി, 1/2 ചെറിയ കരണ്ടി ഉലുവ, മഞ്ഞൾപ്പൊടി, ചുക്കുപൊടി, വെളുത്തുള്ളി പാകത്തിന് അല്പം തിളപ്പിച്ച് ഉപ്പുനീര് 1/4 കപ്പ്, വിനാഗിരി 3/4 കപ്പ്, പച്ചമുളക് 10 നല്ലെണ്ണ വലിയ കരണ്ടി, മുളക് പൊടി മുഴുവൻ, വെളുത്തുള്ളി വരെയുള്ള ചേരുവകളെല്ലാം ഈ ഉണക്കിയ പാത്രത്തിലിട്ട് നല്ലെണ്ണ കൂടി ഒഴിച്ച് നല്ലതുപോലെ കൂട്ടിയിടണം. പിന്നീട് പാവയ്ക്ക തയ്യാറാക്കി വച്ചിരിക്കുന്ന കൂട്ടിയിട്ട് വീണ്ടും പൊടിഞ്ഞു പോകാത്ത നല്ലപോലെ ഇളക്കി ഉപ്പുനീരും വിനാഗിരിയും ഒഴിച്ച് താഴെ കാണുന്ന ചേരുവകൾ ചേർത്ത് ഉലർത്തിയെടുക്കണം. നല്ലെണ്ണ, കായം വറുത്ത് പൊടിച്ചത്, അല്പം കടുക്, 1 നുള്ള് ഉഴുന്ന്, 1/2 കരണ്ടി പരിപ്പ്, വറ്റൽമുളക് 2-3 എണ്ണം. എണ്ണ ചൂടാകുമ്പോൾ ചേരുവ പ്രകാരം എല്ലാം ക്രമമായിട്ട് ഉലർത്തി തണുത്ത ശേഷം പച്ചമുളക് നെടുകെ പിളർന്നിരിക്കണം. അതിനുശേഷം എല്ലാം കൂടി ഇളക്കി ഭരണിയിലിടണം. പാവയ്ക്ക അരിഞ്ഞ ഉടൻ ഉപ്പ് ഇടണം, അല്ലെങ്കിൽ കശപ്പ് തോന്നും. വെളുത്ത പാവയ്ക്കയാണ് നല്ലത്. കൂടുതൽ ഉണ്ടെങ്കിൽ ഉപ്പ് ചേർക്കണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശുമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.